നമ്മുടെ ഇടയിൽ അനേകം വളർത്തു മൃഗങ്ങളുണ്ട്. കണ്ടാൽ ഓമനത്വം തോന്നുന്നത് മുതൽ പേടിയാവുന്നത് വരെ. നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നവരായിരിക്കുമല്ലോ പലപ്പോഴും വളർത്തു മൃഗങ്ങൾ എന്നത്. എന്നാൽ മനുഷ്യൻ്റെ പൊതു സ്വഭാവം വെച്ച് പലപ്പോഴും ഇണങ്ങാത്ത ജീവികളെ പോലും വളർത്താൻ മനുഷ്യർ ശ്രമിക്കാറുണ്ട്. ഇത്തരത്തിൽ തീരെ ചെറിയ ജീവികൾ മുതൽ വലിയ ജീവികൾ വരെ ആ ഗണത്തിൽപ്പെടും. നിങ്ങളിവിടെ കാണുന്ന സുന്ദരനായ, വേണമെങ്കിൽ ഒരു ഏലിയനെ പോലെയൊക്കെ തോന്നുന്ന ഈ ഇത്തിരി കുഞ്ഞിൻ്റെ പേരാണ് ജെർബോവ. സ്വാഭാവികമായും ഇവയെ ജെർബോ എന്നും വിളിക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഇത്തിരി കുഞ്ഞന്മാരുടെ കഥയാണ് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. കാഴ്ചയിലൊരു കുഞ്ഞ് കങ്കാരുവാണ് ജെർബോവ എന്ന് പറയാം. നീളമേറിയ ശക്തിയേറിയ പിൻകാലുകളും എന്നാൽ വളരെ നീളം കുറഞ്ഞ കൈകളുമുള്ള ഒരു ജീവി. കങ്കാരുക്കൾ ചാടിച്ചാടി പോകുന്നത് പോലെ തന്നെയുള്ള സഞ്ചാര രീതി. നീളമേറിയ വാലുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും ശരീരം ബാലൻസ് ചെയ്യാനും ഇവർ വാലുകളെ ഉപയോഗപ്പെടുത്താറുണ്ട്. എന്നാൽ ഇവയുടെ കണ്ണുകൾ തന്നെയാണ് ഏറെ രസകരം. ഒരു എലിയുടേതുപോലെയുള്ള രൂപവും എന്നാൽ ഒരു കങ്കാരുവിൻ്റെ സഞ്ചാര പ്രകൃതിയുമുള്ള ഒരു ജീവി എന്ന് പറയാം. ഇവയുടെ സവിശേഷതകൾ കൂടെ പരിചയപ്പെടാം. ചൂട് നിറഞ്ഞ ആഫ്രിക്കൻ ഏഷ്യൻ മേഖലകളിലാണ് പ്രധാനമായും ഇവർ ജീവിക്കുന്നത്. സ്വാഭാവികമായും മരുഭൂമി മേഖലകളിൽ കൂടുതലായി കാണപ്പെടുകയും ചെയ്യുന്നു. ഇവയുടെ ഏറ്റവും രസകരമായ ഒരു സവിശേഷതയാണ് ഇവ വെള്ളം കുടിക്കില്ല എന്നത്. അവർ ആ ഈർപ്പം നേടുന്നത് അവരുടെ ഭക്ഷണങ്ങളിൽ നിന്ന് തന്നെയാണ്. മറ്റൊന്ന് ഇവരുടെ വേഗതയാണ്. മണിക്കൂറിൽ 25 കിലോമീറ്റർ അധികം വേഗതയിൽ ഇതിന് ഓടാനാകും. അവിടെയും ഉണ്ട് പ്രത്യേകത. ഓട്ടം എന്നത് സിക്സാഗ് രീതിയിലാണ്. ഒറ്റച്ചാട്ടത്തിൽ തന്നെ 1 മീറ്ററിലധികം ദൂരമൊക്കെ ഇവയ്ക്ക് ചാടാനുമാവും. അത് മുകളിലേക്കും അങ്ങനെ തന്നെ. പകൽ സമയത്ത് പുറത്തിറങ്ങാതെ രാത്രിയിലാണ് ഇവ പൊതുവെ പുറത്തിറങ്ങാറ്. ലോകത്ത് 30-ലധികം ജെർബോവ വിഭാഗങ്ങളുണ്ടെന്നാണ് കണക്ക്. ശക്തിയേറിയ കേൾവി ശക്തി ഉള്ളതുകൊണ്ട് തന്നെ ഇവ ആക്രമണം നേരത്തെ അറിയുകയും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് പൊടുന്നിനെ മറയുകയും ചെയ്യും. ഇവയുടെ ശരാശരി ആയുസ് എന്നത് 6 വർഷമാണ്. കുഞ്ഞന്മാരായതുകൊണ്ടും രസകരമായതുകൊണ്ടും പലർക്കും ഈ ഇത്തിരി കുഞ്ഞന്മാരെ ഇഷ്ടപ്പെടുകയും ചെയ്യുമല്ലോ. സുലഭമായി കാണാത്തതുകൊണ്ടും മനുഷ്യവാസം ഉള്ളിടങ്ങളിൽ താമസിക്കാത്തതുകൊണ്ടും ഒരു കാലത്ത് ഇതിനെ മനുഷ്യർ തേടി പിടിക്കുകയും വളർത്തു മൃഗങ്ങളാക്കി വളർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് ഇത്തരത്തിൽ ചെയ്യണമെന്ന് കരുതിയാൽ അത് ചിലപ്പോൾ നിയമവിരുദ്ധമായേക്കാം. കാരണം പല രാജ്യങ്ങളിലും ഇന്ന് ഈ ഇത്തിരി കുഞ്ഞിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പിന്നിൽ വലിയൊരു കാരണവുമുണ്ട്. നമ്മൾ വസൂരിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ചിക്കൻ പോക്സിനെ കുറിച്ചും കേട്ടിട്ടുണ്ട്, ചിലരെങ്കിലും മങ്കി പോക്സിനെ കുറിച്ചും കേട്ടിട്ടുണ്ടാകുമല്ലോ. വസൂരിയുടെ അത്രയും അപകടകാരി അല്ലെങ്കിൽ പോലും 100 പേരിൽ 10 പേരിലധികം മരണമുള്ള ഒരു രോഗം തന്നെയാണിത്. ആഫ്രിക്കൻ മേഖലകളിലാണ് ഈ രോഗം കൂടുതലായും കാണപ്പെടുന്നത്. പലപ്പോഴും ജെർബോവ അടങ്ങുന്ന റോഡന്റുകളാണ് മങ്കി പോക്സ് വൈറസിൻ്റെ കാരിയറായി മാറാറുള്ളത്. 2003 ഇത്തരത്തിൽ ആഫ്രിക്കയിൽ നിന്നും അമേരിക്കയിലെത്തിയ ഇത്തരം ജീവികളിൽ നിന്ന് മങ്കി പോക്സ് ഔട്ട്ബ്രേക്ക് പോലും ഉണ്ടായി. അതിനപ്പുറം ഈ ജീവികൾക്ക് അമേരിക്കയിൽ ഏതായാലും പ്രവേശനമില്ല. അന്ന് ജെർബോവ ഒക്കെ വിട്ടിരുന്ന പെറ്റ് സ്റ്റോറിൽ നിന്നുമാണ് മങ്കി പോക്സ് പടർന്നത്. മറ്റു രാജ്യങ്ങളിലും ഈ രോഗം പ്രധാനമായും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഇത്തരത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത് ഇടപെടുന്നവരിൽ വൈറസ് ട്രാൻസ്മിഷൻ സാധ്യതകൾ കൂടുതലുമാണ്. നേരത്തെയുള്ള കണ്ടെത്തലുകൾ ഇല്ലെങ്കിൽ അത് മരണത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യാം. ഏതായാലും ഈ സുന്ദരനായ ഇത്തിരി കുഞ്ഞിനെ വളർത്തുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അത് അപകടകരവുമാണ്.